ആകാശമേഘങ്ങളെ വരിക വർണ്ണങ്ങളായി, രാവിന്റെ ദീപങ്ങളായി തെളിയു താരങ്ങളെ. ആകാശമേഘങ്ങളെ വരിക വർണ്ണങ്ങളായി, രാവിന്റെ ദീപങ്ങളായി തെളിയു താരങ്ങളെ. തളിരണിയും തരുനിരയും കുളിരേകും ചോലകളും സ്തുതിപാടും കീർത്തനമൊന്നായി പാടാം സ്വർഗീയ സംഗീതമായി. ആകാശമേഘങ്ങളെ വരിക വർണ്ണങ്ങളായി, രാവിന്റെ ദീപങ്ങളായി തെളിയു താരങ്ങളെ. അലകടൽ മീതെ നീ നടന്നു അന്ധന് കാഴ്ചയേകി, അലകടൽ മീതെ നീ നടന്നു അന്ധന് കാഴ്ചയേകി. അഞ്ചപ്പവും മീനും അയ്യായിരങ്ങൾ കേകി, അരികെ അണഞ്ഞോർക്കാൻ അലിവോടെ തുണയേകി. ആകാശമേഘങ്ങളെ വരിക വർണ്ണങ്ങളായി, രാവിന്റെ ദീപങ്ങളായി തെളിയു താരങ്ങളെ. കാൽവരി മലയിൽ യാഗമായി മർത്യനു രക്ഷയേകി, കാൽവരി മലയിൽ യാഗമായി മർത്യനു രക്ഷയേകി. തിരുമാംസവും നിണവും തിരുഭോജ്യമായേകി, ബലിവേദിയിൽ നിത്യം തുടരുന്നതിന്നെന്നും. ആകാശമേഘങ്ങളെ വരിക വർണ്ണങ്ങളായി, രാവിന്റെ ദീപങ്ങളായി തെളിയു താരങ്ങളെ. തളിരണിയും തരുനിരയും കുളിരേകും ചോലകളും സ്തുതിപാടും കീർത്തനമൊന്നായി പാടാം സ്വർഗീയ സംഗീതമായി. സംഗീതഗാനങ്ങൾ
കാരണവനായ ഈശോയോഗ്യമായ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ പരിപാലിക്കുന്നതിനായ കർത്താവെ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഈ ഭവനത്തിൽ നിന്ന് അവിടുന്ന് വിളിച്ച വൈദികനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല ഈശോയെ, വൈദിക സഹോദരൻ്റെ വിവാഹമാണ് നാളെ നമുക്ക് അറിയുന്നതല്ലോ. അവിടുന്ന് തന്നെയാണ് ഈ വിവാഹമെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് ഇഷ്ടപ്പെട്ട വ്യക്തിയെ വിവാഹം കഴിക്കുവാനായിട്ട് ചിന്തയെ ഒരുക്കിയിരിക്കുന്നു. നല്ല ഈശോയെ, ഈ വിവാഹ കർമ്മത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഇവിടുന്ന് ആശീർവദിക്കണമേ. ഈ വരനെയും വധുവിനെയും നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും നീ ഉണ്ടായിരിക്കും. നിങ്ങൾക്കറിയാം. എൻ്റെ സ്നേഹസമൃദ്ധമായ ഒരു ചൊരിഞ്ഞുകൊണ്ട് ഇവരെ രണ്ടുപേരെയും നീ അനുഗ്രഹിക്കുകയും ആശ്രയ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങളനുസരിച്ച് അവരെന്നും സന്തോഷത്തോടു കൂടി ഐശ്വര്യമായി ജീവിക്കുന്നതിന് ഈ വിവാഹം കാരണമായിക്കൊണ്ട് നീ പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവുമുതലും പരിശുദ്ധാത്മാവുമായ സർവീശ്വരായ എന്നേക്കും ദൈവസന്നിധിയിൽ നമുക്ക് നാളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. തിരുവചനം ഇപ്പോൾ വായിക്കുമ്പോൾ നിന്റെ ശ്രദ്ധാവോടെ ശ്രമിച്ചുകൊണ്ട് ഈ വരനും വധുവാനിക സഹോദരിക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. 3-ാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഈശോയും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ ഈശോയുടെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. ഈശോ അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും 2-3 അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുമെന്ന് ഈശോ അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം അക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടുചെല്ലുമെന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അതെവിടെ നിന്നാണ് എന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു.
അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്നു തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വെച്ചുവല്ലോ. ഈശോ തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഈശോ ആദ്യമേ ചെയ്ത അത്ഭുതം ഒരു വിവാഹ വിരുന്നിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വിവാഹ വിരുന്നിനെ അവിടുന്ന് ആശീർവദിക്കുകയായിരുന്നു. സമൃദ്ധിയിലേക്ക് ആ വിവാഹ വിരുന്നിനെ അവിടുന്ന് ആനയിക്കുകയായിരുന്നു. ദരിദ്രമായൊരു കുടുംബം, ആ കുടുംബത്തിൽ കുടിക്കാൻ പാനീയം പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഈശോ അവരെ അനുഗ്രഹിക്കുന്ന നിമിഷമാണ് നമ്മൾ കണ്ടത്. വിവാഹ ജീവിതത്തിൽ അനിവാര്യമായിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവാനുഗ്രഹമുണ്ടെന്ന് ഒരിക്കൽ ഒരു കുറവും വരികയില്ല. യോസേപ്പ് പിതാവിനും മാതാവിനും ജീവിക്കാനായിട്ട് വലിയ സ്വത്തുക്കളോ സംഭവങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ പണിയെടുത്ത് ജീവിച്ച യോസേപ്പ് ആ കുടുംബത്തെ ഭംഗിയായി കൊണ്ടുപോയി, നമുക്കറിയാം. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക. യോസേപ്പിനെയും മാതാവിനെയും എപ്പോഴും സഹായിച്ചത് ദൈവാനുഗ്രഹമാണ്. ദൈവേഷ്ടമനുസരിച്ച് അവർ ജീവിച്ചു, ദൈവത്തെ ആലോചിച്ച് അവർ ജീവിച്ചത്. എല്ലാ കാര്യങ്ങളും ആലോചന നേടിയ ദൈവത്തോടാണ്. ആ തമ്പുരാൻ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ചിന്തവയ്ക്കും കുടുംബത്തിന് സഹായിക്കുന്നതിന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതം എന്നും ഐശ്വര്യപ്രദമായി തീരുവാനായിട്ട്, അവരുടെ ജീവിതത്തിൽ എന്നും പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനമുണ്ടാകുവാൻ, ഈശോയ്ക്ക് സ്ഥാനമുണ്ടാകുവാൻ, അതിനേറ്റവും പ്രാധാന്യം കൊടുക്കുന്നതിനായിട്ട് നമുക്ക് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയും ഈശോയെ അനുഗ്രഹിക്കും. അവരുടെ ജീവിതം അനുഗ്രഹപ്രദമായി തീരും. സമ്പത്തിനെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ദുഃഖിക്കേണ്ടി വരികയില്ല. ഇല്ലായ്മയിടുന്ന തമ്പുരാന് മുന്നിൽ സ്വയം അർപ്പിച്ച് ജീവിക്കുവാൻ നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇവിടെ ആയിരിക്കുന്ന എല്ലാവരും ഈ ശിലയ്ക്ക് വേണ്ടിയും വിവാഹം കഴിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയും പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കണം. ദൈവസന്നിധി നമ്മെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ഈ സ്വർഗീയ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ ആവശ്യമായ ആഹാരം വിവാഹകർമ്മത്തിൻ്റെ ആശീർവാദം നാളെയാണെങ്കിലും ഈ മകൻ ദേവാലയത്തേക്ക് പോകുന്നതിനുള്ള അനുഗ്രഹം നമ്മളെല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഈ മകനെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് അയക്കുക. അത് നമ്മുടെ കടമയാണ്. ദൈവം നമുക്ക് അനുഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളും നമുക്ക് കഴിയുന്ന നന്മയുമെല്ലാം ഈ മകനിൽ ആവശ്യിക്കുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് മകനെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് നമുക്ക് അയക്കാം. അനന്തമായ സ്നേഹത്തിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ നിമിഷത്തിലേക്ക് ഈ മകനെ ഒരുക്കിയ നല്ല ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല ഈശോയെ, വിവാഹിതനാകുവാൻ ഈ മകനെ നിനക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന നാളെ വിവാഹം കഴിക്കുന്ന വധുവിനോടൊപ്പം എന്നും ജീവിക്കുവാൻ നിശ്ചയിച്ചിരിക്കുന്ന ഈ മകന്റെ മേല് എന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ശക്തിപ്പെടുത്തണമേ. ഈ അനുഗ്രഹം സമർത്ഥമായി ഈ മകനിൽ നീ ചൊരിയണമേ. നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നതിന് ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഈ മകനെ ആശീർവദിക്കണമേ. കഴിഞ്ഞ കാലങ്ങളിൽ ഈ മകനിൽ വന്നുപോയിട്ടുള്ള എല്ലാ പോരായ്മകളെയും കുറവുകളെയും തെറ്റുകളെയും നീ ക്ഷമിച്ച് അനുഗ്രഹിക്കണമേ. ഈ മകൻ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ ഓർത്ത് ഈ മകന് ഒരിക്കലും വേദനിക്കാതെ സ്നേഹത്തിന് ആശ്രയിച്ച് ജീവിക്കുന്നതിന് നീ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഈ മാതാവേ, ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കണമേ. നല്ല ഈശോയെ, ഞാനായാലും വിവാഹ വരുന്നതിന് വിവാഹിതരായവരെ നീ അനുഗ്രഹിച്ച് ആ കുടുംബത്തെ അഭിവൃദ്ധിയിലേക്ക് ആനയിച്ചവനായ നല്ല ദൈവമേ, ഈ മകന്റെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. മാതാപിതാക്കന്മാരെ
സ്നേഹിക്കുവാന്, സഹോദരങ്ങളെ ആദരിക്കുവാന്, കുടുംബജീവിതത്തിന്റെ പരിശുദ്ധി പാലിച്ചുകൊണ്ട് ജീവിക്കുവാന് പരിശുദ്ധാത്മാവിനെ ഈ മകനെ അനുഗ്രഹിക്കണമേ. നല്ല ഈശോയെ, ഈ മകനെ വളർത്തിയ മാതാപിതാക്കന്മാരെ സഹായിച്ച സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. മകന്റെ വിവാഹകർമ്മത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ബന്ധുക്കളെയും മിത്രങ്ങളെയും നീ ആശീർവദിച്ച് അനുഗ്രഹിക്കണമെങ്കിൽ ചെയ്യുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായിക്ക് പാടും ഞാൻ സ്തുതി പാടും, ദൈവത്തിൻ മുൻപിൽ ഞാൻ സ്തുതി പാടും. സ്തുതി പാടും ഞാൻ സ്തുതി പാടും, ദൈവത്തിൻ മുൻപിൽ ഞാൻ സ്തുതി പാടും. സ്തുതിക്കുക എന്നത് ഭാഗ്യമല്ലേ, സ്തുതികൾക്ക് ദൈവം യോഗ്യനല്ലേ. സ്തുതിക്കുക എന്നത് ഭാഗ്യമല്ലേ, സ്തുതികൾക്ക് ദൈവം യോഗ്യനല്ലേ. സ്തുതി പാടും ഞാൻ സ്തുതി പാടും, ദൈവത്തിൻ മുൻപിൽ ഞാൻ സ്തുതി പാടും. സ്തുതിക്കാം സ്തുതിക്കാം, ദൈവനാമത്തിൻ മഹത്വം പാടാം. സ്തുതിക്കാം സ്തുതിക്കാം, സർവശക്തന് സ്തോത്രം പാടാം. സ്തുതി പാടും ഞാൻ സ്തുതി പാടും, എൻ സ്രഷ്ടാവിൻ മുൻപിൽ ഞാൻ സ്തുതി പാടും. സ്തുതി പാടും ഞാൻ സ്തുതി പാടും, എൻ സ്രഷ്ടാവിൻ മുൻപിൽ ഞാൻ സ്തുതി പാടും. എന്റെ ജീവിതം നീ തന്നതല്ലേ, സർവസൃഷ്ടിയും നിന്നുടെ ദാനമല്ലേ. എന്റെ ജീവിതം നീ തന്നതല്ലേ, സർവസൃഷ്ടിയും നിന്നുടെ ദാനമല്ലേ. സ്തുതിക്കാം സ്തുതിക്കാം, ദൈവനാമത്തിൻ മഹത്വം പാടാം. സ്തുതിക്കാം സ്തുതിക്കാം, സർവശക്തന് സ്തോത്രം പാടാം. ഹൊയ്യാരെ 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 ഓ ഹൊയ്യാരെ. പൂത്തപ്പുഞ്ചപ്പാടം പൂത്തുലയണ നേരം, ഞങ്ങളോർക്കണു നാഥ നന്ദിയോടെ നിന്നേ.
പൂത്ത പുഞ്ചപ്പാടം പൂത്തുലയണ നേരം ഞങ്ങളോർക്കണു നാഥ നന്ദിയോടെ നിന്നെ. കാലവർഷക്കാറ്റിൽ കാടുലയണ നേരം ഞങ്ങളോർക്കണു നാഥ നന്ദിയോടെ നിന്നെ. പാടിടാം പാടിടാം ഹല്ലേലൂയ പാടിടാം പാടിടാം പാടിടാം. പാടിടാം പാടിടാം ഹല്ലേലൂയ പാടിടാം പാടിടാം. കാട്ടരുവിക്കരയിൽ കലമാനണയണ നേരം കാട്ടുപൊന്ത കൂട്ടിൽ നല്ല കിളിക്കരയണ നേരം നസ്രത്തിൽ ഉണ്ടൊരു പുണ്യഗേഹം, ദൈവം തിരഞ്ഞെടുത്തൊരു ഭവനം. മറിയവും യൗസേപ്പും തനയരാമേശുവും ചേർന്നു നിർമ്മിക്കുന്ന തിരുകുടുംബം. അവിടെയുണ്ട് ത്യാഗത്തിൻ പരിമളം, അവിടെയുണ്ട് സ്നേഹത്തിൻ ആർദ്രത. ദൈവഹിതത്തിനായി കാതു തുറന്നെന്നാൽ ദിവ്യാത്ഭുതം നീ കണ്ടിടും. ദൈവഹിതത്തിനായി കാതു തുറന്നെന്നാൽ ദിവ്യാത്ഭുതം നീ കണ്ടിടും. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചെന്നാൽ ദൈവാത്മാവിനാൽ നയിക്കപ്പെടും. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചെന്നാൽ ദൈവാത്മാവിനാൽ നയിക്കപ്പെടും. നസ്രത്തിൽ ഉണ്ടൊരു പുണ്യഗേഹം, ദൈവം തിരഞ്ഞെടുത്തൊരു ഭവനം. മറിയവും യൗസേപ്പും തനയരാമേശുവും
ചേർന്നു നിർമ്മിക്കുന്ന തിരുകുടുംബം. അവിടെയുണ്ട് ത്യാഗത്തിൻ പരിമളം, അവിടെയുണ്ട് സ്നേഹത്തിൻ ആർദ്രത. छम छम चमक छम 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 चमक छम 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 चमक छम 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 നീ പാടാതെ പാടുന്ന പാട്ടിൽ ഈ ചോളങ്ങൾ ചാഞ്ചാടും ചന്തം. ദിൽ കരുതാ മഹിയാ ജാ ദിൽ കരുതാ नहीं लगदा हुण तेरे बिन दिल नहीं लगदा. हाय छम छम चमक छम छम നീ നോക്കാതെ നോക്കുന്ന നേരം ഈ പൂവാക പൂക്കുന്ന ഗന്ധം. നെഞ്ചോട് നെഞ്ചം ചൊല്ലുന്നതെന്തേ, വിണ്ണോട് മേഘം മൊഴിയുന്നതോ, ചെമ്പാവു പാടം ഉലയുന്നതെന്തേ, ചേലുള്ള കാറ്റിൻ ചിരി കണ്ടതോ, കരിമ്പു വഴി നിറയെ കളിച്ചിരിയിൽ നനയെ, മധുരമൊരു കനവിൽ മതിമറന്നു തനിയെ. ചമ ചമക ചമക ചമ ചമക ചമക ചമ ചം. दिल दिल करदा मगिया जा दिल करदा नहीं लगदा हुण तेरे बिन दिल नहीं लगदा. हाय छम छम चमक छम छम നീ നോക്കാതെ നോക്കുന്ന നേരം ഈ പൂവാക പൂക്കുന്ന ഗന്ധം. കണ്ണോട് കണ്ണിൽ കാണാത്തതെന്തേ, തൂവൽ കിനാവിൻ മഴയോർമകൾ, കാതോട് കാതിൽ കേൾക്കാത്തതെന്തേ, ഈറന്നിലാവിൻ പകലോർമകൾ, കടകുവയലരികെ ചുമരുളികൾ നിറയെ മനസ്സൊഴുകും വഴിയേ വരുമോ തനിയേ. ചമ ചമക ചമക ചമ ചമക ചമക ചമ ചം. दिल करदा मगिया जा दिल करदा नहीं लगदा हुण तेरे बिन दिल नहीं लगदा. हाय छम छम ചമക്ക് ചം ചം നീ പാടാതെ പാടുന്ന പാട്ടിൽ ഈ ചോളങ്ങൾ ചാഞ്ചാടും ചന്തം. ചം ചം ചമക്ക് ചമ ചം ചം
മറക്കാതെ നോക്കുന്ന നേരം ഈ പൂവാക പൂക്കുന്ന ഗന്ധം. ആത്മാവിന് സ്തുതി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും അങ്ങാകുന്നു. അങ്ങയുടെ പുരോഹിത ജനമെന്ന നിലയിൽ അങ്ങേക്ക് ആരാധന സ്തുതികൾ അർപ്പിക്കുവാനും ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥ എന്നേക്കും. സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി നമിക്കുന്നു. നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവരുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. മനുഷ്യവംശത്തിന് വേണ്ടി പ്രപഞ്ചത്തെ അത്ഭുതകരമായ വിധം ക്രമപ്പെടുത്തി അങ്ങയുടെ പരിപാലനയുടെ കരങ്ങൾ ഓരോ പ്രഭാതത്തിലും ഞങ്ങളെ വിളിച്ചുണർത്തുന്നു. ഓരോ ദിവസവും അങ്ങയുടെ സ്തുതികീർത്തനങ്ങളിൽ ആരംഭിച്ച് നന്ദിയുടെ കീർത്തനങ്ങളിൽ അവസാനിപ്പിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരും ഒന്നായി പാടിടുവിൻ. സർവശക്തനായ ദൈവമേ, മനുഷ്യനെ സകല ജീവജാലങ്ങൾക്ക് ഉപരിയായി അങ്ങ് സൃഷ്ടിച്ചുവല്ലോ. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന് ഇണയെ ഞാൻ നൽകും എന്നരുളി ചെയ്ത് ജീവിതസഖിയെ നൽകി അങ്ങ് ആദ്യം അവരെ ആശീർവദിക്കുകയും ചെയ്തു. ഇന്ന് ഞങ്ങളുടെ ഈ മകൻ വിവാഹാന്തസ്സിലേക്ക് പ്രവേശിക്കുവാൻ ദേവാലയത്തിലേക്ക് പോവുകയാണ്. വളരെയേറെ ചിന്തിച്ചും പ്രാർത്ഥിച്ചും തിരഞ്ഞെടുത്ത ആ ദൈവവിളിയിൽ ജീവിതാന്ത്യം വരെ തുടരുവാൻ കർത്താവെ, നീ മകനെ സഹായിക്കണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 19 മുതലുള്ള വാക്യങ്ങൾ. ദൈവമായ കർത്താവ് ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ സകല പക്ഷികളെയും മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി. അവയ്ക്ക് മനുഷ്യൻ എന്ത് പേരിടുമെന്ന് അറിയാൻ അവിടുന്ന് അവയെ അവന്റെ മുന്നിൽ കൊണ്ടുവന്നു. മനുഷ്യൻ വിളിച്ചത് അവയ്ക്ക് പേരായി തീർന്നു. എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും വയലിലെ മൃഗങ്ങൾക്കും അവൻ പേരിട്ടു. എന്നാൽ തനിക്കിണങ്ങിയ തുണയെ കണ്ടില്ല. അതുകൊണ്ട് ദൈവമായ കർത്താവ് മനുഷ്യനെ ഗാഢനിദ്രയിലാഴ്ത്തി ഉറങ്ങിക്കിടന്ന അവന്റെ വാരിയലുകൾ ഒന്നെടുത്തതിന് ശേഷം അവിടെ മാംസം കൊണ്ട് മൂടി. മനുഷ്യനിൽ നിന്ന് എടുത്ത വാരിയലുകൊണ്ട് അവിടുന്ന് ഒരു സ്ത്രീക്ക് രൂപം കൊടുത്തു. അവളെ അവന്റെ മുമ്പിൽ കൊണ്ടുവന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഒടുവിൽ ഇതാ എൻ്റെ അസ്ഥിയിൽ നിന്നും ഉള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. നരനിൽ നിന്ന് എടുക്കപ്പെട്ടതുകൊണ്ട് നാരി എന്ന് ഇവൾ വിളിക്കപ്പെടും. അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. വളരാനും ഈ മകനെ അനുവദിച്ച ദൈവമേ, ഈ കുടുംബത്തിൽ നിന്നും ലഭിച്ച ക്രൈസ്തവ വിശ്വാസത്തിൽ നിലനിൽക്കുവാനുള്ള കൃപ ഈ മകന് നൽകണമേ. ഈ മകനെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെയും ഒരുമിച്ച് കളിച്ചു വളർന്ന സഹോദരങ്ങളെയും അനുഗ്രഹിക്കണമെന്നും അവരോടുള്ള സ്നേഹാദരവുകൾ ഈ മകനിൽ നിലനിർത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിവാഹം എന്ന കുദാശയിലൂടെ മകന്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും നന്മയും നിറയുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ഇവരുടെ കുടുംബജീവിതം പൂർത്തീകരിക്കണമേ. സഭ ക്രിസ്തുവിന് കീഴ്പ്പെട്ടിരിക്കുന്നത് പോലെ പരസ്പരം സ്നേഹിക്കുന്ന, വിശ്വസ്തത പുലർത്തുന്ന, താങ്ങും തണലുമേകുന്ന പങ്കാളികളായി കുടുംബജീവിതം നയിക്കുവാൻ ഇവരെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇസ്രായേലേ സ്തുതിച്ചിടുക, രാജാധിരാജൻ എഴുന്നള്ളുന്നു. വിനീതനായി യേശുനാഥൻ നിന്നെ തേടി അണഞ്ഞിടുന്നു. കരഘോഷമോടെ സ്തുതിച്ചിടുവിൻ, ഹല്ലേലൂയ ഗീതി പാടിടുവിൻ. യെരൂശലേമിൻ രക്ഷകനായവൻ, ദാവീദിൻ പുത്രനെ വാഴ്ത്തുവിൻ. ഇസ്രായേലേ സ്തുതിച്ചിടുക, രാജാധിരാജൻ എഴുന്നള്ളുന്നു. പാപിക്കും രോഗിക്കും സൗഖ്യവുമായി, അന്ധനും ബധിരനും മോചനമായി, തളർന്നു പോയ മനസ്സുകളിൽ പുതു ഉത്ഥാനത്തിൻ ജീവനായി. പാപിനി മറിയത്തെ പോലെ നീ പാപങ്ങളേറ്റു ചൊല്ലിടുകിൽ, ജീവൻ നിന്നിൽ ചൊരിഞ്ഞിടും, കൺമണിയായി കാത്തിടും. ഇസ്രായേലേ സ്തുതിച്ചിടുക, രാജാധിരാജൻ എഴുന്നള്ളുന്നു. സ്നേഹം മാത്രം പകർന്നിടാൻ ജീവൻ പോലും നൽകിടും, ഹൃദയങ്ങൾക്കു ശാന്തിയായി കരുണാമയൻ വന്നിടും. സക്കേവൂസിനെ പോലെ നീ ഈശോനാഥനിൽ ചേർന്നിടുകി, കുറവുകളെല്ലാം ഏറ്റെടുക്കും, ജീവിതം ശോഭനമാക്കിടും. ഇസ്രായേലേ സ്തുതിച്ചിടുക, രാജാധിരാജൻ എഴുന്നള്ളുന്നു. വിനീതനായി യേശുനാഥൻ നിന്നെ തേടി അണഞ്ഞിടുന്നു. കരഘോഷമോടെ സ്തുതിച്ചിടുവിൻ, ഹല്ലേലൂയ ഗീതി പാടിടുവിൻ. യെരൂശലേമിൻ രക്ഷകനായവൻ, ദാവീദിൻ പുത്രനെ വാഴ്ത്തുവിൻ. പുതിയൊരു ഗാനം പാടി വരാം പ്രിയജനമേ,
പുതിയൊരു ഹൃദയം നേടി വരാം പ്രിയജനമേ. പുതിയൊരു ഗാനം പാടി വരാം പ്രിയജനമേ. പുതിയൊരു ഹൃദയം നേടി വരാം പ്രിയജനമേ. നവമൊരു ജനമായി അണിചേരാം, തിരുബലിയൊന്നായി അർപ്പിക്കാം. നവമൊരു ജനമായി അണിചേരാം, തിരുബലിയൊന്നായി അർപ്പിക്കാം. പുതിയൊരു ഗാനം പാടി വരാം പ്രിയജനമേ. പുതിയൊരു ഹൃദയം നേടി വരാം പ്രിയജനമേ. നാഥനണച്ചൊരു തിരുയാഗം, പാപം നീക്കും വരദാനം. നാഥനണച്ചൊരു തിരുയാഗം, പാപം നീക്കും വരദാനം. ഒരുമിച്ചൊന്നായി അർപ്പിക്കാം, ഒരു മനമോടെ അർപ്പിക്കാം. ഒരുമിച്ചൊന്നായി അർപ്പിക്കാം, ഒരു മനമോടെ അർപ്പിക്കാം. പുതിയൊരു ഗാനം പാടി വരാം പ്രിയജനമേ. പുതിയൊരു ഹൃദയം നേടി വരാം പ്രിയജനമേ. പൂജിതമാകണമേ, നിൻ രാജ്യം വന്നിടണമേ. പരിശുദ്ധൻ നീ പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥിതനാം താരാമേ,
സ്വർഗ്ഗങ്ങൾ നിറഞ്ഞു സദാ പാവനമായി വിളങ്ങുന്നു. സ്വർഗ്ഗസ്ഥിതനാം താനിൻ നാമം പൂജിതമാകണമേ. നിൻ രാജ്യം വന്നിടണമേ. നിൻ ഹിതമിവിടെ ഭവിക്കണമേ. രാജ്യം ശക്തി മഹത്വങ്ങൾ താവകമല്ലോ കർത്താവേ. ആമേൻ ആമേൻ എന്നേക്കും. വിവാഹത്താൽ ബന്ധിതരായി ഹൃദയായിക്യത്തിൽ ജീവിക്കുവാൻ ഈ ദാസർ എന്ന് വിളിച്ചുവല്ലോ. സ്വർഗീയ വരങ്ങളായി വധുവരന്മാരെ സമ്പന്നരാക്കുകയും അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് മാതൃകാപരമായി ജീവിക്കുന്ന കുടുംബത്തിന് രൂപം നൽകുവാൻ ഇവരെ സഹായിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ മഹത്വത്തിനും മനുഷ്യകുലത്തിനും നന്മയ്ക്കും വേണ്ടി ഈ കൂദാശ യോഗ്യതയോടെ പരിഗ്രഹം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ഞങ്ങളുടെ രക്ഷകന്റെ മണവാട്ടിയായ സഭയെ നീ സന്തോഷിക്കുക. നിത്യനായത്തിൽ മൂലം നിന്നെ തന്നെ മണവാട്ടിയായി തിരഞ്ഞെടുത്തു. വിലയേറിയ കാഴ്ചകളുമായി രാജാവിനെ അവൾ സന്ദർശിക്കും. തോഴികളായ കന്യകമാർ അവളെ അനുഗമിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കർത്താവായ ദൈവമേ, അങ്ങ് നൽകിയിട്ടുള്ളതും എന്നാൽ ഇതിൽ പ്രകാശിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിച്ചുകൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ അങ്ങയെ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങ് സകലത്തിന്റെയും നാഥനും സൃഷ്ടാവുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്നരുളി ചെയ്ത മിശിഹ നമുക്ക് മാർഗ്ഗദീപമായിരിക്കട്ടെ. കർത്താവേ, ശബ്ദമുയർത്തി പാടിടുവിൻ. സർവ്വമൊന്നായി പാടിടുവിൻ. എന്തെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ. പരിശുദ്ധനും സുസ്ഥിരനും ബലവാനും ഭക്തനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. എപ്പോഴും എല്ലാവരും വേണ്ടി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവായ കർത്താവിന്റെ പോലെ കർത്താക്കന്മാർ വിധേയരായിരിക്കട്ടെ. എന്തെന്നാൽ ക്രിസ്തു തന്റെ ശരീരമാണ് സഭയുടെ ശിരസ്സായതുപോലെ കർത്താവ് ഭാര്യയുടെ ശിരസ്സാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിന്റെ രക്ഷകനും. സഭ ക്രിസ്തുവിന് വിധേയരായിരിക്കുന്നതുപോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ
സുവിശേഷം മൊഴിയിടത്താം വചനം നിത്യഹല്ലേലൂയ. സമാധാനം നിങ്ങളോടുകൂടെ. അങ്ങയുടെ ആത്മാവോടുകൂടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നമ്മുടെ കർത്താവായ യേശുവേ സ്തുതി. അധ്യായം 10, 2 മുതലുള്ള തിരുവചനങ്ങൾ. ഫരിസേയർ വന്ന് യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? അവൻ മറുപടി പറഞ്ഞു, മോശ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചത്? അവർ പറഞ്ഞു, ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിക്കുവാൻ മോശ അനുവദിച്ചിട്ടുണ്ട്. യേശു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് മോശ ഈ നിയമം നിങ്ങൾക്ക് വേണ്ടി എഴുതിയത്. എന്നാൽ സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. ഈ കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിടുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യും. പിന്നീട് ഒരിക്കലും അവർ രണ്ടല്ല ഒറ്റ ശരീരമായിരിക്കും. അതിനാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുവേ ഷിലോ ഐബി, സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞനുജന്മാരെ, അനുജന്മാരെ, ആദ്യമേ തന്നെ വിവാഹം എന്ന കൂതാശ വഴി ഒരു പുതിയ ജീവിതാന്തസ്സിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന ഷിൻഡോയ്ക്കും ഐബിക്കും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥനാമങ്ങളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ഒരിക്കല് ഒരു വേദപാഠ ക്ലാസ്സിൽ ഒരു വികാരിയച്ഛൻ ഒരു കൊച്ചുകുട്ടിയോട് ചോദിച്ചു, ഒന്നും കൂട്ടിയാൽ എത്രയാണ്? ആ കുട്ടി ഉത്തരം പറഞ്ഞു, ഒന്നും കൂട്ടിയാൽ ഒരു വലിയ ഒന്ന് വീഴും. അതേ സ്നേഹമുള്ളവരെ, ഇന്നുവരെ 2 ചെറിയ ഒന്നുകളായിരുന്ന ഷിൻഡോയും ഐബിയും ഇന്ന് തമ്പുരാന്റെ മുമ്പിൽ വെച്ച് ഒരു വലിയ ഒന്നായിത്തീരുന്ന നിമിഷങ്ങളാണ്. നമുക്കറിയാം, വിവാഹം ഒരു ഉദാശയമാണ്. അതുപോലെ തന്നെ മാമോദീസായും നമ്മുടെ ആദിഭാഗത്തുനിന്നൊക്കെ നമ്മളെ മാറ്റി നമ്മളെ വീണ്ടും ഒരു പുതിയ മനുഷ്യനാക്കി തീർന്നുകൊണ്ട് നമ്മുടെ വിശുദ്ധീകരണമാണ് മാമോദീസായി നടക്കുന്നത്. അങ്ങനെ ഏത് ഉദാശ എടുത്ത് നോക്കിയാലും എല്ലാ ഉദാശകളും മനുഷ്യന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ദൈവം സ്ഥാപിച്ച ഉദാശകളാണ്. അപ്പോൾ വിവാഹവും ദൈവത്താൽ സ്ഥാപിതമായ ഒരു ഉദാശയാണ്. ഈ ഉദാശ എങ്ങനെ നമ്മുടെ വിശുദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴാണ് നമുക്ക് വിവാഹത്തിന്റെ ലക്ഷ്യങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ നിറവേറ്റുവാനായിട്ട് സാധിക്കുന്നത്? അപ്പോൾ വിവാഹം ഒരു വിശുദ്ധീകരണത്തിന്റെ ഒരു മാർഗമായിട്ട് തീരുകയാണ്. വിവാഹത്തിന് 2 ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, പരസ്പരം സ്നേഹിക്കുക. ഇണയും തുണയുമായി മറ്റൊരാളെ തന്റെ ജീവിത അവസാനം വരെ സ്നേഹിക്കുവാനായിട്ട് തമ്പുരാനെ സാക്ഷി നിർത്തി ഇന്ന് നിങ്ങൾ തീരുമാനമെടുക്കുന്നത്. രണ്ടാമത്തെ വിവാഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് മക്കളെ ദൈവത്തിന് വേണ്ടി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവത്തിന് വേണ്ടി വളർത്തുക എന്നുള്ളതാണ്. എപ്പോഴാണ് ഈ 2 കാര്യങ്ങളും ജീവിത പങ്കാളിയെ അറിഞ്ഞ് സ്നേഹിച്ച് സഹായിച്ച് സഹകരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ, അതുപോലെ തന്നെ ദൈവത്തിന്റെ മക്കളെ ദൈവത്തിന് വേണ്ടി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വളർത്തി വലുതാക്കുമ്പോഴൊക്കെ നമ്മൾ വിവാഹത്തിന് നമ്മുടെ വിശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഷിൻഡോയും ഐബിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറവുകളും വിഷമങ്ങളുമെല്ലാം സഹകരിച്ച് മുമ്പോട്ട് ഒന്നിച്ച് ജീവിക്കുമ്പോൾ അവിടെ വിശുദ്ധീകരണം നടക്കുകയാണ്. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും ഒരു കരിയിലയുടെയും ഒരു മൺകട്ടയുടെയും കഥ. മൺകട്ടയും കരിയിലയും വളരെയധികം സുഹൃത്തുക്കളായിരുന്നു. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും ജീവിച്ചു പോന്നു. ഒരു മഴ വരുമ്പോൾ കരിയില മൺകട്ടയുടെ മുകളിൽ കയറിയിരുന്ന് ആ മൺകട്ടയെ നനയാതെ അതിനെ കാത്തു സൂക്ഷിച്ചു പോന്നു. കുടുംബ ജീവിതത്തില് എന്തെങ്കിലും പ്രശ്നങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുവാനായിട്ട് പരിശ്രമിക്കുക. കാരണം ഒരു കുടുംബ ജീവിതത്തിന്റെ എല്ലാവിധ വിഷമങ്ങളും വേദനകളും
പോരായ്മകളും അറിഞ്ഞ് സഹിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. നമുക്കറിയാം, വിവാഹത്തിന് മുമ്പുള്ള ഗർഭധാരണം, അതുപോലെ തന്നെ ഈശോ ജനിച്ച ഉടനെ തന്നെ ഈശോയെ കൂട്ടുകൊണ്ട് മിശ്രദേശത്തിലേക്കുള്ള പലായനം, അതുപോലെ തന്നെ ഈശോയ്ക്ക് 12 വയസ്സായപ്പോൾ ഈശോയെ കാണാതെ പോകുന്നു. അങ്ങനെ കുടുംബ ജീവിതത്തിലെ ഒത്തിരിയേറെ വിഷമങ്ങളും വേദനകളും അനുഭവിച്ച ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലെ വിഷമങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ എപ്പോഴും പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുക. കാരണം പ്രാർത്ഥിക്കുന്ന കുടുംബം എപ്പോഴും ഒന്നിച്ചു നിലനിൽക്കും. പ്രിയപുത്രീ ആത്മവിഭൂഷിത മണവാട്ടി നിന്നെ തിരുമണവാളൻ മണവരയെങ്കിൽ നയിച്ചല്ലോ. തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി അന്നമ്മയെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നുവോ? അന്നമ്മ മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി ജോണിനെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നുവോ? നിങ്ങൾ ഈ വിവാഹ ഉടമ്പടിക്ക് സാക്ഷികളാണ്. അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. സ്നേഹത്തോടും മനസ്സിന്റെ ഐക്യത്തോടും കൂടി കുടുംബജീവിതം നയിക്കുവാൻ നമ്മുടെ കർത്താവായ യേശു മിശിഹാ നിങ്ങളെ വിവാഹത്തിൽ ബന്ധിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശ്വാസത്തിലും സ്നേഹത്തിലും വധുവരന്മാരെ ഒന്നിപ്പിക്കുന്ന ഈ താലി ദയാപൂർവം ആശീർവദിക്കണമേ. ഐക്യത്തിന്റെ പ്രതീകമായ താലി അഭേദ്യമായ സ്നേഹത്തിലും പൂർണ്ണമായ വിശ്വസ്തതയിലും ഇവരെ ബന്ധിക്കുമാറാകട്ടെ. ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സഹിക്കുവാനും നിന്റെ ഇഷ്ടമനുസരിച്ച് പരിശുദ്ധരായി ജീവിക്കുവാനും ഇതിൽ മുദ്രിതമായിരിക്കുന്ന കുരിശ് ഇവർക്ക് ശക്തി നൽകട്ടെ. ഇത് ഇവരുടെ വിശ്വസ്തതയുടെ അടയാളമായിരിക്കുകയും ചെയ്യട്ടെ. കർത്താവായ ദൈവമേ, ദമ്പതിമാരുടെ സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളമായി ഇവർ പരസ്പരം അണിയിക്കുന്ന ഈ മോതിരങ്ങൾ ആശീർവദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
കൃപാവരത്തിന്റെ അനശ്വര വസ്ത്രത്താൽ മനുഷ്യാത്മാവിനെ അലങ്കരിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ മന്ത്രകോടെ ആശീർവദിക്കണമേ. പൂർണ്ണമായ ആത്മസമർപ്പണവും പരസ്പര സ്നേഹവും വഴി നിന്നെ ധരിക്കുവാൻ ഈ ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ. നിന്റെ മണവാട്ടിയായ പരിശുദ്ധ സഭയെ മഹത്വത്തിന്റെ വസ്ത്രം ധരിപ്പിച്ച കർത്താവെ, ലോകത്തിൽ നിഷ്കളങ്കരായി ജീവിച്ച് സ്വർഗത്തിലെ മഹത്വത്തിന്റെ വസ്ത്രം അണിയുവാൻ ഇവരെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ആമേൻ. ഒരു താലിച്ചരടിൽ ഇരുഹൃദയങ്ങൾ ഒരുമിച്ചു ചേരുന്ന ബന്ധം, ഒരു പുണ്യസ്മരണയായി കൂടെയുണ്ടാവാൻ അണിയിക്കും മോതിരബന്ധം. ഒരു മന്ത്രകോടിയ ശിരസിൽ അണിയിച്ചു കൂടാരം തീർക്കുന്ന ബന്ധം, ജപമാല കൈകളിൽ ഏറ്റുവാങ്ങിയിടുന്ന പരിശുദ്ധ പ്രാർത്ഥനാബന്ധം, ഇരു കൈകളും ദൈവവചനത്തിൽ സ്പർശിച്ചു വാഗ്ദാനം ചെയ്യുന്ന ബന്ധം, ഒരു താലിച്ചരടിൽ ഇരുഹൃദയങ്ങൾ ഒരുമിച്ചു ചേരുന്ന ബന്ധം, മരണം വരെയും പിരിയാതെ ജീവിക്കാൻ മനസ്സു കൊടുക്കുന്ന ബന്ധം, മരണം വരെയും പിരിയാതെ ജീവിക്കാൻ മനസ്സു കൊടുക്കുന്ന ബന്ധം. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആന്തരിക സൗന്ദര്യത്താലും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലും അവിടുന്ന് നിങ്ങളെ സമ്പന്നരാകട്ടെ. തിരുസഭയുടെ ശിരസ്സായ മിശിഹായ നിങ്ങളുടെ ഭരണകർത്താവും സംരക്ഷകനുമായിരിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും അവിടുന്ന് നിങ്ങൾക്ക് തുണയായിരിക്കട്ടെ. മാനസികവും ശാരീരികവുമായ ആരോഗ്യവും ഭൗതികമായ സ്വസ്ഥതയും അവിടുന്ന് നിങ്ങളിൽ ചൊരിയട്ടെ. ദൈവം നിങ്ങൾക്ക് നൽകുന്ന മക്കളെ സന്തോഷവും സ്വീകരിക്കുന്നതിനും അവരെ വിശുദ്ധരുടെ മാർഗത്തിൽ നയിക്കുന്നതിനും അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. അവിടുത്തേക്ക് സ്തുതിയും കൃതയും ആരാധനയും സമർപ്പിക്കുവാൻ നിങ്ങളെ അവിടുന്ന് യോഗ്യരാക്കുകയും ചെയ്യട്ടെ. ജീവിതം എൻ സർവ്വവും നിൻ തിരുവഴിയിൽ ഞങ്ങൾ
ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ
എൻ്റെ ഈശോ സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ എല്ലാം മറന്നു സ്തുതി പാടുന്നു നിന്നിൽ അലിയ മിഴിനീരോടെ ആരാധന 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 എൻ്റെ യേശു സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ എല്ലാം മറന്നു സ്തുതി പാടുന്നു നിന്നിൽ അലിയ മിഴിനീരോടെ ആരാധന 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 ആരാധന. നിന്നാമം ഉരുവിടുവാൻ നിൻ ഗീതം ആലപിക്കാൻ നിന്നാമം ഉരുവിടുവാൻ നിൻ ഗീതം ആലപിക്കാൻ എന്നാവിനെ ഒരുക്കിയിടുന്നു തിരുപ്പാതെ വണങ്ങിടുന്നു എന്നാവിനെ ഒരുക്കിയിടുന്നു തിരുപ്പാതെ വണങ്ങിടുന്നു എൻ്റെ യേശു സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ എല്ലാം മറന്നു സ്തുതി പാടുന്നു നിന്നിൽ അലിയാൻ മിഴിനീരോടെ ആരാധന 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 നിൻ മാംസം ഭോജനമായി നിൻ രക്തം പാനീയമായി നിൻ മാംസം ഭോജനമായി നിൻ രക്തം പാനീയമായി നിന്നിലായി ലയിക്കും എൻ ജീവിതം നിൻ തിരുമുൻപിൽ സമർപ്പിക്കുന്നു നിന്നിലായി ലയിക്കും എൻ ജീവിതം നിൻ തിരുമുൻപിൽ സമർപ്പിക്കുന്നു എൻ്റെ ഈശോ സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ എല്ലാം മറന്നു സ്തുതി പാടുന്നു നിന്നിൽ അലിയാൻ മിഴിനീരോടെ
നിസ്വാർത്ഥമായ ആത്മസമർപ്പണത്തിലും അവിടുന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. മിശിഹായുടെ അവയവങ്ങളും പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളുമായ നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും പ്രീതികരവുമായ സജീവ ബലിയായി ദൈവത്തിന് സമർപ്പിക്കുവാൻ ഈ കൂദാശ നിങ്ങളെ ശക്തരാക്കട്ടെ. സന്താന സൗഭാഗ്യം നൽകിയ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയുടെ കൂട്ടായ്മയിൽ നിങ്ങളുടെ കുടുംബം അഭിവൃദ്ധി പ്രാപിക്കട്ടെ. നിങ്ങളുടെ ജീവിതം അവിടുന്ന് ഐശ്വര്യപൂർണമാക്കുകയും നിങ്ങളുടെ ആശകളും പ്രതീക്ഷകളും അവിടുന്ന് സഫലമാക്കുകയും ചെയ്യട്ടെ. ആവശ്യ നേരത്തെ സഹായിക്കുവാൻ നിരവധി ആത്മാർത്ഥ സുഹൃത്തുക്കളെ ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. സ്വർഗീയ മണവറയിൽ അവിടുത്തേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ നിങ്ങൾ യോഗ്യരാകട്ടെ. നവദമ്പതിമാരായ നിങ്ങളെയും ഈ തിരുക്രമത്തിൽ പങ്കുചേർന്ന എല്ലാവരെയും ദൈവം ആശീർവദിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നിങ്ങൾക്കാശംസകൾ. വധൂവരന്മാരെ നിങ്ങൾക്കാശംസകൾ. മരണമാല്യം ചാർത്തിയ നിങ്ങൾക്കാശംസകൾ. നൂറു നൂറാശംസകൾ ആശംസകൾ. വധൂവരന്മാരെ നിങ്ങൾക്കാശംസകൾ. വധൂവരന്മാരെ നിങ്ങൾക്കാശംസകൾ. മരണമാല്യം ചാർത്തിയ നിങ്ങൾക്കാശംസകൾ. നൂറു നൂറാശംസകൾ ആശംസകൾ. വധൂവരന്മാരെ നിങ്ങൾക്കാശംസകൾ.
ചുവടുവച്ചു പാടാം ശുഭരാത്രി മനസ്സ് കൊണ്ട് നേരാം ആശംസ ചുവടുവച്ചു പാടാം ശുഭരാത്രി മനസ്സ് കൊണ്ട് നേരാം ആശംസ രാഗം മംഗളരാഗം രാഗത്തിലായിരം ഗാനം ഗാനം സംഗമഗാനം ഗാനത്തിനായിരം വർണ്ണം ഏഴല്ല നിറമതിനേഴല്ല എഴുപതല്ല നൂറ് നൂറ് വർണ്ണമഴ വില്ലുകൾ വിരിഞ്ഞൊരഴക ചുവടുവച്ചു പാടാം ആ ഗാനം മനസ്സ് കൊണ്ട് നേരാം ആശംസ മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാം നമുക്കി മധുവിധുവാസന്തരാവിൽ പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടി ഉണർത്താം പോരാ താളങ്ങൾ പോരാ ചേരത്ത കുഴൽ വീളി പോരാ മിന്നൽ ചിലമ്പൊലി വേണം മഴമുകിൽ തകിലടി വേണം നാളത്തെ ദിനങ്ങളെ ഒരുമിച്ചൊരുമിച്ചൊരു മനസ്സുമായി എതിരിട്ട് ജയിച്ചു വരുവാ ചുവടുവച്ചു പാടാം ശുഭരാത്രി മനസ്സ് കൊണ്ട് നേരാം ആശംസ മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാം നമുക്കി മധുവിധുവാസന്തരാവിൽ പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടി ഉണർത്താം താരഹാരമണിഞ്ഞ രാവിൽ ആനന്ദമുന്മാദമൊഴുകുമ്പോ ചുവടുവച്ചു പാടാം ശുഭരാത്രി മനസ്സ് കൊണ്ട് നേരാം ആശംസ ചുവടുവച്ചു പാടാം ശുഭരാത്രി മനസ്സ് കൊണ്ട് നേരാം ആശംസ കുയിലുകളെ വാവാ ഇണക്കുരുവികളെ വാവാ നല്ല മധുവിധുരാമുകളെ യുവമിഥുനങ്ങൾ നവമിഥുനങ്ങൾ ഇവർക്കാശംസകളേകാം ജിലും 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 സ്വരം ഹരം ഹരം ദിനം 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 സ്വനം ധനം ധനം ആവണിപ്പാടം പൂത്തല്ലോ താവണി പെണ്ണിൻ ചേലല്ലോ തുമ്പകൾ പൂക്കും നാളല്ലോ തുമ്പിയും ഞാനും വന്നല്ലോ വസന്തം വന്നിറങ്ങും പോലെയെങ്ങും മായാജാലങ്ങൾ വാസനപ്പൂ ചൂടിയോടും കേളി ബാല്യങ്ങൾ പൊൻചിലം വഴിഞ്ഞ പോലെ താളങ്ങൾ
സായുജ്യം നൽകും ദേവതേ. സ്വപ്നചന്തങ്ങൾ സ്വർഗ്ഗക്കുന്നേറി ഈറൻ മണ്ണിൽ നീരാടും അഴകേ. ഭാഗ്യനിധിയുടെ ഖനിയേ. ജവാ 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 ഹവാ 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 ഖിലേ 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 കലേ കലേ കലേ. साजना तेरी बाहों में झूम लो बनके मैं रानी, रोक ना पाऊंगी खुद को, बन गई हूँ मैं दीवानी. കുറുമ്പുള്ള കുടുക്കേ നീ ഉടുക്കില്ലേ പതുക്കെ ഇന്നെന്നെ. ചോതിയിൽ മിന്നും പൊന്നെ പുണ്യം നീ പൊന്നോണം നീ എൻ ജീവനിൽ. സ്വർണ്ണത്തീരങ്ങൾ സ്വന്തക്കാരായി സ്നേഹം നെഞ്ചിൽ വേരോടും ഉയിരേ. ജന്മനടയിലെ വരമേ. ജിലും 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 സ്വരം ഹരം ഹരം ദിനം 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 സ്വരം ധനം ധനം. ആവണിപ്പാടം പൂത്തല്ലോ രാവണി പെണ്ണിൻ ചേലല്ലോ. തുമ്പകൾ പൂക്കും നാളല്ലോ തുമ്പിയും ഞാനും വന്നല്ലോ. വസന്തം വന്നിറങ്ങും പോലെയെങ്ങും മായാജാലങ്ങൾ. വാസനപ്പൂച്ചൂടിയോടും കേളി ബാല്യങ്ങൾ. പൊൻചിലമ്പണിഞ്ഞ പോലെ താളങ്ങൾ. ജിലും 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 സ്വരം ഹരം ഹരം ദിനം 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 സ്വരം ഹരം ഹരം. ജിലും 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 സ്വരം ഹരം ഹരം ദിനം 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 സ്വരം ഹരം ഹരം. മണിവാക പൂത്ത മലയിൽ എന്റെ കുളിരിൽ സ്വർണ്ണമയിലേ പറന്നുവാ. മഴ വന്ന രാവിലൊരു നാൾ എന്റെ കരളെ നിന്റെ തണൽ തേടി വന്നു ഞാൻ. ഒരുപാടു കാണുവാൻ മോഹം, ഒരുമിച്ചു ചേരണം വേഗം. ഇനി ഞാൻ എന്തു തരണം എന്റെ കിളിയെ ഒന്നു വരുമോ. മണിവാക പൂത്ത മലയിൽ എന്റെ കുളിരിൽ സ്വർണ്ണമയിലേ പറന്നുവാ. മഴ വന്ന രാവിലൊരു നാൾ എന്റെ കരളെ നിന്റെ തണൽ തേടി വന്നു ഞാൻ. ഞാനാകുമീ മാങ്കൊമ്പിലേ പൂവള്ളിയിൽ കളിയൂഞ്ഞാലാടി കളിക്കാൻ വാ. ഞാനാടുമീ ഊഞ്ഞാലിൽ നീ പൂങ്കാറ്റു പോൽ നീക്കത്തേരിൽ കൂടെ പോരാൻ വാ. ചെമ്പകത്താലമായി വാ ഞാനിൻ നെഞ്ചിലെ നേരു നൽകാം. ചന്ദനവണ്ട് പോൽ വാ ഞാനിൻ ചുണ്ടിലെ തേനു നൽകാം. മഴവിൽ തേരിൽ തിങ്കളെ വരുമോ കളിയാടാൻ. മണിവാക പൂത്ത മലയിൽ എന്റെ കുടിലിൽ സ്വർണ്ണമയിലേ പറന്നു വാ. മഴ വന്ന രാവിലൊരു നാൾ എന്റെ കരളെ
കയ്യിലെ തീർത്ഥമായി വാ നീ. Although loneliness has always been a friend of mine, I'm leaving my life in your hands. People say I'm crazy and that I am blind, risking it all in a glance. And how you got me blind is still a mystery. I can't get you out of my head. Don't care what is written in your history, as long as you're here with me. I don't care who you are, where you're from, what you did, as long as you love me. പുതിയ കുടുംബത്തിൻ കതിരുകൾ ഉയരുന്നു. തിരുസഭ വിജയത്തിൻ തൊടുകുറിയണിയുന്നു. പുതിയ കുടുംബത്തിൻ കതിരുകൾ ഉയരുന്നു. കുറിയണിയുന്നു. ഉണരും പുതുമണം കലരും മധുകണം. ഉണരും പുതുമണം കലരും മധുകണം. ഒരു കൊലുസിൻ ചിരിമണികൾ അനുപമ ബദലാസ്യമേളമായി ഉണരുമീ വേളയിൽ. ഉണരും പുതുമണം കലരും മധുകണം. ഉണരും പുതുമണം കലരും മധുകണം.
കൊലുസിൻ ചിരിമണികൾ അനുപമ ബദലാസ്യമേളമായുണരുമീ വേളയിൽ फलक देखो ज़मीं देखो जहाँ देखो तेरा चेहरा वहीं देखो Salama, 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 फलक देखो ज़मीं देखो जहाँ देखो तेरा चेहरा वहीं देखो हर एक मंजर तेरा मंजर वो क्या मंजर जहाँ तुझको नहीं देखो फलक देखो ज़मीं देखो जहाँ देखो तेरा चेहरा वहीं देखो salama, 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 salama. है किसने तराशा ये बदन मरमरी सा ये ख्वाबों भरी आंखें ये चेहरा परीसा है किसने तराशा ये बदन मरमरी सा ये ख्वाबों भरी आंखें ये चेहरा परीसा तू ही मेरा हासिल है तू ही आज़ू बहारों को नज़ारों को सितारों को जो तू ना हो नहीं देखो फलक देखो ज़मीं देखो जहाँ देखो तेरा चेहरा वहीं देखो Only you, girl, only you make my dreams come true. Only you, girl, only you. I love you, love you, love you, love you. Only you. छलकता है पलकों से ये कैसा नशा है नहीं होश में कोई क्या दिलकश समा है छलकता है पलकों से ये कैसा नशा है नहीं होश में कोई क्या दिलकश समा है तेरा नूर छाया है तेरा ही जुनून हो जाने अदा तेरे जैसा नहीं मुमकिन कहीं कोई हंसी देखो पलक देखो തുടങ്ങാം നമുക്ക്
യാത്ര, ഒരുമിച്ചു ജീവിതയാത്ര. നീ കൂടെയുള്ളപ്പോൾ ഭയമേതുമില്ല, നിൻ വാക്കു കേൾക്കുമ്പോൾ ദൂരമറിയില്ല. പ്രാണസ്നേഹിത, സ്നേഹനായക, തുടങ്ങാം നമുക്ക് യാത്ര, ഒരുമിച്ചു ജീവിതയാത്ര. നീ കൂടെയുള്ളപ്പോൾ ഭയമേതുമില്ല, നിൻ വാക്കു കേൾക്കുമ്പോൾ ദൂരമറിയില്ല. പ്രാണസ്നേഹിത, സ്നേഹനായക, തുടങ്ങാം നമുക്ക് യാത്ര, ഒരുമിച്ചു ജീവിതയാത്ര. നിരൂപമേകിയ ഈ കൊച്ചു കുടുംബത്തെ നിനക്കായർപ്പിച്ചു ഞാൻ. തിരുഹൃദയമേ നിനക്കായർപ്പിച്ചു ഞാൻ. നീരൂപമേകിയ ഈ കൊച്ചു കുടുംബത്തെ നിനക്കായർപ്പിച്ചു ഞാൻ. തിരുഹൃദയമേ നിനക്കായർപ്പിച്ചു ഞാൻ. എന്നെന്നും അങ്ങേ തിരുസ്നേഹമുദ്രയെ പതിപ്പിച്ചിടേണം. ആശംസഗാനം പാടാം, ആമോദരാഗം മൂളാം. ആശംസഗാനം പാടാം, ആമോദരാഗം മൂളാം. പിരിയാത്ത ഓർമ്മകൾ, പൊഴിയാത്ത നന്മകൾ, മൃദുമന്ത്രണം മീട്ടി ഹൃത്തിൽ. പിരിയാത്ത ഓർമ്മകൾ, പൊഴിയാത്ത നന്മകൾ, മൃദുമന്ത്രണം മീട്ടി ഹൃത്തിൽ. ഞങ്ങൾ പാടാം മംഗളങ്ങൾ, ഒന്നായി നേരാം ആശംസകൾ. ഞങ്ങൾ പാടാം മംഗളങ്ങൾ, ഒന്നായി നേരാം ആശംസകൾ. ഒരുപാടു നന്മകളേകി, അതിലേറെ സ്നേഹവുമായി ഇനിയുള്ള നാളുകളെന്നും അനുഗ്രഹപ്പൂമഴ കാണും. നന്ദി തന്നാറുമലരേകാം, പ്രാർത്ഥിക്കാമെന്നെന്നും ഞങ്ങൾ.
നന്ദി തന്നാറുമലരേകാം പ്രാർത്ഥിക്കാമെന്നെന്നും ഞങ്ങൾ. സസരി സരി തണലിന് താഴെ ഞാനിനി അലിയാം കനവുകളാൽ നിൻ സ്നേഹമഴയുടെ ചോട്ടിൽ ഞാനിനി നനയാം നിനവുകളാൽ. കണ്ണുകളാൽ മനസ്സിൻ മൊഴികൾ സ്വന്തമാക്കി നമ്മൾ നീലജാലകം നീ തുറന്ന നേരം പകരാം ഹൃദയമധുരം പ്രണയാർദ്രമാ. തണലിന് താഴെ ഞാനിനി അലിയാം കനവുകളാൽ നിൻ സ്നേഹമഴയുടെ ചോട്ടിൽ ഞാനിനി നനയാം നിനവുകളാൽ. കാറ്റുപാടും ആഭിരിരാഗം മോദമായി തലോടിയു. നേർത്ത സന്ധ്യാമേഘങ്ങൾ നിന്റെ നെറുകയിൽ ചാർത്തി സിന്ദൂരം. നിറമോലും നെഞ്ചിൽ ഒരു തുടി താളം തഞ്ചും നേരം താരം പൂവും തേടുവതാരോ താരത്തിരുമിഴിയോ. എന്നാളും നാം ഒന്നായി കാണും പൊന്മാനം ചാരത്തം നേരം കൂട്ടായി കാണും നിൻ ചിരിയും. നീയാം തണലിന് താഴെ ഞാനിനി അലിയാം കനവുകളാൽ നിൻ സ്നേഹമഴയുടെ ചോട്ടിൽ ഞാനിനി നനയാം നിനവുകളാ. കൂട്ടുതേടും തൂവനതീരം മീട്ടിടുന്നഴകാം സ്വനം. ശരത്കാലവാനം ചാർത്തി വന്നു നേർത്ത മഞ്ഞിൻ വെൺചാരം. കരിവൂറും മണ്ണിൽ ഒരു തിരിനാളം കൈത്തിരിനാളം ഞാനും നീയും ചേരും നേരം നിറപ്പൂത്തരിനാളായി. എന്നാളും നാം ഒന്നായി പടവുകളേറുമ്പോൾ ദൂരെ തെളിവാനം നേരുന്നു